ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ രസം. അപ്പോൾ രസത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ: വെളുത്തുള്ളി, ഇഞ്ചി, ഒരു തക്കാളി, അതുപോലെ കുരുമുളക് പൊടി, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, കായപ്പൊടി, അതുപോലെ കുറച്ച് പുളിവെള്ളം. അപ്പം നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ചീഞ്ചട്ടി എടുത്തിട്ട് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ചെറുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൊത്തിച്ചതച്ച് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് കരിയാതെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അടി കരിയാൻ പാടില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. നമുക്കിനി അതിലേക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ തക്കാളി അതിലേക്ക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തക്കാളി ഒന്ന് ഉടയട്ടെ. അപ്പോൾ ആ ഉടയുന്നവരെ ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒപ്പം കറിവേപ്പിൻ്റെ ഇല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ കയ്യിലും കൊണ്ടിട്ടിട്ട് നമ്മളൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പം നമുക്കതിലേക്ക് ആവശ്യം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ ഞാൻ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കലക്കി വെച്ച പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിന് ഞാൻ കുരുമുളക് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ 1 ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി ഞാൻ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഞാൻ അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രസം ആയിക്കൊണ്ടിരിക്കുന്നു, നന്നായി തിളച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറി കേട്ടോ. താങ്ക് യു.